11/5/2016 മൂന്നാമത്തെ ഒടിയൊക്കെ ഒന്ന് കളയാം. അപ്പോ എന്താണ് ഇന്നൽ മുറാദ ബിൻ നിഫാഖ് നിഫാഖുൽ അമലി കമാ ഖദ്ദംനാഹു എന്ന് പറഞ്ഞു. ഇവിടെ നിഫാഖ് കൊണ്ട് ഉദ്ദേശം ഹദീസിൽ നിഫാഖ് കപടത, കാപട്യം, കപടവിശ്വാസം കൊണ്ട് ഉദ്ദേശം ഇവിടെ എന്താണ് നിഫാഖ്? അമലിലുള്ള നിഫാഖാണ് എന്ന് ഇമാം ഇബ്നു ഹജർ റഹിമഹുള്ള പറയുന്നു. ഈ അഭിപ്രായം എന്ത്? ഇതാണ് ഖുർത്തുബി ഇമാം തൃപ്തിപ്പെട്ട അഭിപ്രായം എന്നും പറയുന്നു. എന്നിട്ട് അതിന്റെ തെളിവ് പറയുന്നു, വസ്തദല്ല ലഹു ബഖൗലി ഉമർ അലി ഹുദൈഫ, ഉമർ അല്ലാഹു ഹുദൈഫ റളിയല്ലാഹു അൻഹുനോട് ചോദിച്ച ചോദ്യം. അതാണ് തെളിവായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉമർ അല്ലാഹു അൻഹു സ്വന്തത്തെ കുറിച്ച് തന്നെ ഹുദൈഫ എന്നിവരോട് ചോദിക്കാണ്, ഹൽ തഅലമു ഫിയ ഷൈഅൻ മിനൽ നിഫാഖ്, ഹൽ തഅലമു ഫിയ ഷൈഅൻ മിനൽ നിഫാഖ്, ഹൽ തഅലമു, താങ്കൾക്ക് അറിയാമോ, ഫിയ എന്നിൽ, ഷൈഅൻ വല്ലതും, മിനൽ നിഫാഖ്, നിഫാഖിൽ പെട്ട, നിഫാഖ് മുനാഫിഖിന്റെ ലക്ഷണങ്ങളായിട്ട് എന്റെ എന്നിൽ വല്ലതും ഉണ്ടോ? ആശങ്കിക്കാണ് ആര്? ഉമർ അല്ലാഹു അൻഹു. പിന്നെ വിഷമിച്ചുകൊണ്ട് ചോദിക്കാണ് അല്ലേ, ആശങ്കിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്നിൽ വല്ലതും ഉണ്ടോ, താങ്കൾ വല്ലതും ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ, നിഫാഖിൽ, അവരിൽ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളിൽ, ഞാൻ വർജിക്കേണ്ട കാര്യങ്ങളിൽ, അങ്ങനെ അതിൽ ഞാൻ വർജിക്കാത്തത്, വർജിക്കേണ്ട കാര്യങ്ങൾ വർജിക്കാത്തത്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത്, അങ്ങനെ വല്ലതും താങ്കളുടെ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിലൊന്ന് സൂചിപ്പിക്കണേ എന്നർത്ഥത്തിലായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഫഇന്നഹു ലം യുറിദ് ബിദാലിക നിഫാഖൽ കുഫർ, അവിടെ മില്ലത്തിൽ നിന്ന് പുറത്തു പോകുന്ന, ദീനിൽ നിന്ന് പുറത്തു പോകുന്ന തരം കുഫ്രിയത്തിൻ്റെ നിഫാഖ് അല്ല അവിടെ ഉദ്ദേശ്യം എന്ന് മനസ്സിലാക്കാം. നിശ്ചയം അദ്ദേഹം ഉമർ അല്ലാഹു അൻഹു ഉദ്ദേശിച്ചത് എന്താണ്? അമലിലുള്ള നിഫാഖ് ആണ്. രണ്ടാമത്തെ ഹദീസിൽ കാന മുനാഫിഖൻ ഖാലിസ എന്ന് പറയും, അതിലേക്ക് നോക്ക്, കാന മുനാഫിഖ മുനാഫിഖൻ ഖാലിസ എന്ന് പറഞ്ഞില്ലേ, തനിച്ച മുനാഫിഖാണ്, നാല് കാര്യങ്ങൾ സമ്മേളിച്ചവൻ, അവൻ തനി മുനാഫിഖാണെന്ന് പറഞ്ഞില്ലേ, അത് ഈ അഭിപ്രായത്തെ ശക്തിപ്പെടുത്തുന്നു. യു അയ്യിദുഹു ശക്തിപ്പെടുത്തുന്നു, അതിനെ ശക്തിപ്പെടുത്തുന്നു. വസ്ഫുഹു അവൻ്റെ വിശേഷണം ബിൽ ഖാലിസ് ഈ തനി മുനാഫിഖ എന്നാണ് ഫിൽ ഹദീസ് താനി, രണ്ടാമത്തെ ഹദീസ് ബി ഖൗലിഹി കാന മുനാഫിഖൻ ഖാലിസ, തനി മുനാഫിഖാണ് അവൻ എന്ന് പറഞ്ഞത്. അടുത്ത മോഡ്യൂൾ 9 കാണാം. وقيل المراد بطلاق النفاق الانذار والتحذير ان ارتكاب هذه الخصال وان الظاهر غير مراد وهذا ارتضاه الخطابي يعني امام خطابي يدك الفيشن عندنا وقيل بره بتند المراد بطلاق النفاق بدا النفاق وند الودش عندنا الانذار والتحذير بدا نفاق ان لക്ഷണങ്ങളായിട്ട് ഇത് പറയാനുള്ള കാരണം, ഈ നാല് കാര്യങ്ങൾ പറയാനുള്ള കാരണം എന്താണ്? ഇവിടെ വാർണിംഗ് മുന്നറിയിപ്പ് നൽകാനാണ് വിശ്വാസികൾ, സത്യവിശ്വാസികൾ. സത്യവിശ്വാസികൾ എന്തല്ല, അനിർത്തിക്കാബി ഹാദിഹിൽ ഖിസ്വാൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യലിൽ നിന്ന് മുന്നറിയിപ്പ് വാർണിംഗ് നൽകാനാണ് സത്യവിശ്വാസിക്ക്, മുഅ്മിന് മുന്നറിയിപ്പ് നൽകാനാണ് ഇവിടെ ഉദ്ദേശ്യം. മനസ്സിലായില്ലേ? അൽ ഇൻദാറു വത്തഹദീർ, മുന്നറിയിപ്പ് നൽകുക, അനിർത്തിക്കാബി ഹാദിഹിൽ ഖിസ്വാൽ, ഇപ്പറഞ്ഞ നാല് കാര്യങ്ങൾ, അതായത് വാഗ്ദാന ലംഘനം, കളവ് പറയൽ, പിന്നെ വിശ്വസേൽപ്പിച്ച കാര്യങ്ങളിൽ വഞ്ചന നടത്തൽ, പിന്നെ അസഭ്യം പറയൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഈ കാര്യങ്ങൾ മുഅ്മിൻ സൂക്ഷിക്കണം, അത് നിഫാഖിന്റെ ലക്ഷണങ്ങളാണ് എന്ന് വാർണിംഗ് നൽകലാണ്, മുന്നറിയിപ്പ് നൽകാനാണ് ഉദ്ദേശം. വഅന്ന ളാഹിറ ഗൈറു മുറാദ്, ഈ ഹദീസിന്റെ ബാഹ്യാർത്ഥമല്ല ഉദ്ദേശം. വഹദ അർത്ഥല്ലാഹുൽ ഖത്താബി, ഖത്താബി ഈ വിശദീകരണം തൃപ്തിപ്പെട്ടിരിക്കുന്നു. വദകറ അയ്ദൻ അന്നഹു യഹ്തമിലു അന്നൽ മുത്തസിഫ ബിഹാദാലിക ഹുവ മനി ഉതാദ ദാലിക വസ്വാര ലഹു ദൈദന. ഇനി ഇമാം ഖത്താബി ഇങ്ങനെ കൂടി പറഞ്ഞിരിക്കുന്നു, എന്ത്? അൽ മുത്തസിഫ ബിദാലിക, ഈ വിശേഷണങ്ങളിൽ വിശേഷണം പറയപ്പെട്ട എന്ന് പറഞ്ഞാൽ ഈ സ്വഭാവവിശേഷണങ്ങൾ ഉള്ളവൻ, എന്ത്? മനി എഴുത്താത ദാലിക, അത് എഴുത്താതായവൻ, അവന് അതിൽ എഴുത്താത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആദത്താക്കിയവൻ, ഈ സ്വഭാവങ്ങൾ പതിവാക്കിയവൻ. സ്വാറലഹു ദൈതന, അതവൻ്റെ ശീലമാണ്, പറഞ്ഞ നാല് കാര്യങ്ങളും അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അവൻ്റെ ഒരു ശീലമാണ്, അങ്ങനെയുള്ളവനെയാണ് ഈ പറഞ്ഞത് മുനാഫിഖ് എന്ന് പറഞ്ഞത് എന്നാണ് ഖത്താബിയുടെ നിരീക്ഷണം. ഇനി ഖാല, അദ്ദേഹം പറയുന്നു, വയദുല്ലു അലൈഹി അത്തഅബീർ ബി ഇദാ, ഇദാ എന്ന് പറയും, ഇദാ ഹദ്ദഥ, അവൻ സംസാരിക്കുമ്പോൾ, കദബ കളവ് പറയും എന്ന് പറഞ്ഞാൽ സംസാരിക്കുമ്പോഴൊക്കെ കളവ് പറയും. അപ്പോൾ എന്താണ് വയദുല്ലു അലൈഹി അത്തഅബീർ ബി ഇദാ, ഇദാ എന്ന പ്രയോഗം അതിൽ തെളിവാണ്, സൂചിപ്പിക്കുന്നു. ഫഇന്നഹ തദുല്ലു അലാ തകറുറിൽ ഫിഅൽ, ആ പ്രവർത്തനം ആവർത്തിക്ക, തകറർ തക്രാർ, ആവർത്തനത്തെ അത് സൂചിപ്പിക്കുന്നു, ഇദാ എന്ന പ്രയോഗം. കദാ ഖാല, ഇപ്രകാരം പറയാം. ഇനി വൽ ഔല മാ ഖാലൽ കിർമാനി, കിർമാനി പറഞ്ഞതാണ് കൂടുതൽ അനുയോജ്യം. മുമ്പിൽ നോക്കുന്നില്ല. ഇനി ഇന്ന ഹദഫൽ മഫ്ഊലി മിൻ ഹദ്ദഥ യദുല്ലു അലൽ ഉമൂമി ഐ ഇദാ ഹദ്ദഥ ഫി കുല്ലി ഷൈഇൻ കദബ ഫീ,
ഐ ഇതാ വജദമാഹിയത തഹ്ദീസ കദബ. ഇനി കിർമാനിയുടെ അഭിപ്രായം എന്താണ്? നിരീക്ഷണം. ഇന്ന ഹദഫൽ മഫ്ഊൽ മിൻ ഹദ്ദസ, ഇതാ ഹദ്ദസ അവൻ സംസാരിച്ചാൽ, എന്തെങ്കിലും സംസാരിച്ചാൽ, എന്ത് സംസാരിച്ചാന്ന് പറഞ്ഞില്ല, മഫ്ഊലിനെ പറഞ്ഞില്ല, എന്തെന്ന് പറഞ്ഞില്ല, ഏതുള്ളത് അറിയിക്കുന്നു, അല്ലെങ്കിൽ ഉമുമായിട്ട് ആമായിട്ട് എന്ത് സംസാരിച്ചാൽ, ആമായിട്ട് അവിടെ ഉദ്ദേശ്യം അതാണ്. ഐ ഇതാ ഹദ്ദസ ഫി കുല്ലി ഷൈ, എന്ത് സംസാരിച്ചാലും എന്ത് വിഷയത്തിലാണെങ്കിലും, കഥ ബഫി അതിൽ കള പറയും, അതാണ് എൻ്റെ ഉദ്ദേശം. അല്ലെങ്കിൽ എന്താണ് ഔ യസീർ ഖാസർ, അല്ലെങ്കിൽ ചുരുക്കി പറയും, കുറച്ച് പറയും. ഇനി ഐ അല്ലെങ്കിൽ, അതായത് ഇതാ വജത മാഹിയത്ത തഹദീസി, ഒരു വിശദീകരണത്തിൻ്റെ ഒരു വർത്തമാനത്തിൻ്റെ മുഖ്യമായ കാര്യത്തിൽ അയാൾ കളവ് പറയും. വക്കീല പറയപ്പെട്ടിട്ടുണ്ട് ഹുവ മഹ്മൂലുൻ അലാമൻ ഗലബത അലൈഹി ഹാദിഹിൽ ഖിസ്വാലു വതഹാവന ബിഹ വസ്തഖഫ ബി അംരിഹ ഫഇന്ന മൻ കാന കദാലിക കാന ഫാസിദൽ ഇഅ്തിഖാദി ഗാലിബ വഹാദിഹി. ഇനി വക്കീല പറയപ്പെട്ടിട്ടുണ്ട് മറ്റൊരു അഭിപ്രായം, മറ്റൊരു നിരീക്ഷണം, ഇതെല്ലാം സദൃശങ്ങളാണ്. ഹുവ മഹ്മൂലുൻ അലാമൻ ഗലബത അലൈഹി, ഇവിടെ നിഫാഖ് കൊണ്ട് ഉദ്ദേശം ഈ സ്വഭാവ വിശേഷണങ്ങൾ സാധാരണയാക്കിയവനാണ്, ഹാദിഹിൽ ഖിസ്വാൽ അതിൽ ഗാലിബാക്കിയവനാണ് ഇക്കാര്യങ്ങൾ. വത്തഹാവന ബിഹ, അത് നിസ്സാരവൽക്കരിച്ചവനാണ്. ഏയ് കള പറയാൻ എന്നുള്ളൊരു വിഷയമല്ല അവൻ, മനസ്സിലായി, വഞ്ചിക്കുക എന്നുള്ളൊരു വിഷയമല്ല, അസഭ്യം പുലമ്പുക എന്നുള്ളൊരു വിഷയമല്ല, ഇങ്ങനെ ഒരു നിസ്സാരവൽക്കരിച്ചവനാണ്. അതേപോലെ വസ്തഹഫ ബി അംരിഹ, അത് അവൻ വളരെ ലഘുവായി കണ്ടവനാണ്. ഇന്ന മങ്കാനിക്കതായിരിക്കും അപ്രകാരമൊരുത്തനായാൽ കാന ഫാസിദിലോത്തക്കാതി ഒകാലിബ, അവൻ സാധാരണ ഇത് എന്താവും, അവൻ വിശ്വാസം ഫാസിദ, വിശ്വാസം നാശമായവൻ, വിശ്വാസം കൈ അങ്ങനെയുള്ളവൻ എന്ത് ചെയ്യും, ഈമാനങ്ങൾ നഷ്ടപ്പെടും പിന്നെ. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. വഹാദിഹിൽ അജീബത്തു കുല്ലുഹ മബ്നിയത്തുൻ അലാ അന്നല്ലാഹ ഫിൽ മുനാഫിഖിൽ ജിൻസ്. ഇവിടെ അൽ മുനാഫിഖ് ആയത്തുൽ മുനാഫിഖ് എന്നുള്ളതിൽ അൽ ഉണ്ടല്ലോ, അൽ മാരിഫാൻ്റെ അൽ, അവിടെ ജിൻസിനെ സൂചിപ്പിക്കുന്നു, മുനാഫിഖ് എന്ന വർഗത്തെ സൂചിപ്പിക്കുന്നു എന്ന ആശയത്തിലാണ് ഇതെല്ലാം വിശദീകരണങ്ങൾ. വമിൻഹും മനിദ്ദഅ അന്നഹാലിൽ അഹദ്, ഇവിടെ അഹദ് കാലത്തെ സൂചിപ്പിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ സൂചിപ്പിക്കും, അതിനാണ് അവിടെ അൽ എന്ന പ്രയോഗം എന്ന് വാദിക്കുന്നവരുണ്ട്. അവരെ ഇന്നഹു ഫഖാല, അവർ പറഞ്ഞിരിക്കുന്നു എന്ത്, ഇന്നഹു വറദ ഫി ഹഖ് ഷഖ്സിൻ മുഅയ്യനിൻ, ഒരു പ്രത്യേക വ്യക്തിയെ ഉദ്ദേശിച്ച് അവിടെ അൽ മുനാഫിഖ് എന്ന് പറഞ്ഞു. ഔ ഫി ഹഖിൽ മുനാഫിഖീന ഫി അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ മുനാഫിക്കളെ ഉദ്ദേശിച്ചാണ് അവിടെ അൽ മുനാഫിഖ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന്. അഹദ് കാലത്തെ ഉദ്ദേശിച്ച്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ, ഷഖ്സിനെ ഉദ്ദേശിച്ച്, ആൾ ഒരു പ്രത്യേക വ്യക്തിയെ. ഓ തമസ്സക്ക, അവർ തെളിവിടിച്ചിരിക്കുന്നു ഹാഉലായി, ഈ കൂട്ടം, ബി അഹാദീസ് ലഗീഫത്തിൻ ജാഅത്ത് ഫി ദാലിക, ഈ വിഷയത്തിൽ വന്ന ലഗീഫായ ദുർബലമായ ഹദീസുകളെ അടിസ്ഥാനമാക്കിയിട്ട്. ലൗ സബത്ത ഷൈഉൻ മിൻഹ ലതഅയ്യനൽ മസ്ഊറി ഇലൈഹി, ഈ ഹദീസുകൾ ഏതെങ്കിലും ഒന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പോകാമായിരുന്നു, പക്ഷേ അങ്ങനെയില്ല, ലഗീഫായ ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ഇത് ഒരു പ്രത്യേക വ്യക്തി, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മുനാഫിഖുകൾ എന്ന അർത്ഥത്തിലുള്ള ഹദീസുകൾ, അത് ളഈഫാണ്. അപ്പോൾ അതിനെ തെളിവെടുക്കാൻ പറ്റില്ല. വഅഹ്സനൽ അജീബത്തി മർത്തല്ലാഹുൽ ഖുർത്തുബി, ഖുർത്തുബി ഇമാം പറഞ്ഞതാണ് ഈ പറഞ്ഞ വിശദീകരണങ്ങളിൽ ഏറ്റവും ഉത്തമം എന്ന്. അത് ആര് പറയുന്നു? ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയുടെ അഭിപ്രായമാണ്. മനസ്സിലായി? അല്ലാഹു അലം, അല്ലാഹുവിന് ഏറ്റവും അറിയാം. ജസാകുമുല്ലാഹു ഖൈറൻ കസീറ, ജസാകുമുല്ലാഹു ഖൈറൻ കസീറ. പിന്നെ എല്ലാവരും ഈ ഓഡിയോകൾ, വീഡിയോകൾ എല്ലാം ഷെയർ ചെയ്യുക, വാട്സപ്പ്, ഫേസ്ബുക്കിലൊക്കെ നോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ പിന്നെ വിവിധ സോഷ്യൽ മീഡിയകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അത് എല്ലാവരും, പരമാവധി ആളുകൾ ഷെയർ ചെയ്യുക, പ്രചരിപ്പിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹദീസ് ഇവിടെ തീരെയാണ്. വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വ അതുബു ഇലൈക്.